ஒரே ஸ்வரம் ஒரே மந்திரம் ஜென்மங்களும் மோக ஸ்வப்னங்களும் അയ്യോ മമ്മി, എനിക്ക് ഒരു കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ പാർക്കിൽ കളിക്കാൻ പോവാ. ഞങ്ങൾ മടങ്ങി വരുമ്പോഴേക്കും എന്റെ എല്ലാ ഫ്രണ്ട്സിനും വേണ്ടി ഐസ്ക്രീം വാങ്ങി വെക്കണം. ഓക്കെ, ഐസ്ക്രീം വാങ്ങിയേ പറ്റൂ, കേട്ടില്ലല്ലോ. ഞാൻ പറയുന്നത് കേക്ക്, നീ ഇന്ന് കളിക്കാൻ പോണ്ട കൃഷ്ണ. നിന്നോട് ഇവിടെ വരരുതെന്നല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളത്? എനിക്കറിയാം നീ എന്തിനാണ് വന്നതെന്ന്. പക്ഷെ എനിക്ക് പറയാനുള്ളത് അതുതന്നെയാണ്, അതിനൊരു മാറ്റവുമില്ല. അതെന്താ അമ്മേ, എന്തിന്? 8 വർഷമായി അമ്മ ഇവിടെ വന്നിട്ട്. ഈ 8 വർഷത്തിൽ എത്രയോ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞു. എന്നോടൊപ്പം വീട്ടിലേക്കൊന്ന് വാ അമ്മ. എനിക്ക് അമ്മയോടൊപ്പം ജീവിക്കണം. എനിക്ക് അമ്മയെ നഷ്ടപ്പെടുത്താൻ ആവില്ല. നിന്റെ പപ്പയുടെ പാത പിന്തുടർന്നു തുടങ്ങിയ അന്ന് തന്നെ നിനക്ക് നിന്റെ അമ്മയെ നഷ്ടമായി കഴിഞ്ഞതാണ്. അങ്ങനെ പറയല്ലേ അമ്മ. അമ്മ കരുതും പോലെ അല്ല ഞാൻ പപ്പയുടെ പാത സ്വീകരിച്ചതൊന്നും അല്ല. അന്ന് സത്യത്തിൽ നടന്നത് എനിക്ക് തെറ്റ് ചെയ്യുന്നവരെല്ലാം അവരുടെ തെറ്റുകളെ ന്യായീകരിക്കാറുമുണ്ട്. നീയും അതാണ് ചെയ്യുന്നത്. നിന്റെ പപ്പയും അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നീയും നിന്റെ പപ്പയെ പോലെ തന്നെയാണ്. മറ്റുള്ളവരുടെ സ്നേഹത്തെയും വിശ്വാസത്തെയും എല്ലാം സ്വന്തം ലാഭത്തിനായി ഉപയോഗിക്കുന്നു, അല്ലേ? അങ്ങനെയൊന്നുമല്ല അമ്മ, കരുതും പോലെ ഒന്നും അല്ല. ഇപ്പോഴെനിക്ക് ധ്യാനിക്കാനുള്ള സമയമാണ്. ഹലോ, പറയൂ വിനോദ്, എന്തായി? ആ സാർ, കുറെ കുട്ടികൾ ഇവിടെ കളിക്കുന്നുണ്ട്. ആ, ഒരു 10-12 പേര് വരും. മറ്റുള്ളവരുടെ കാര്യം വിട്, ആ കുട്ടിയുടെ കാര്യം പറയും. ഞാൻ ആ പയ്യന്റെ കാര്യം തന്നെയാണ് പറയുന്നത് സാർ. നമ്മൾ വെറുതെ ഈ പയ്യന്റെ പുറകെ പോയിട്ട് കാര്യമില്ലെന്നാ തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് വേറൊരു കാര്യമാ. വേറൊന്നും തോന്നണ്ട, ഞാൻ പറഞ്ഞത് ചെയ്താൽ മതി. ആ കുട്ടിയെ ശ്രദ്ധിച്ചോ, എന്തുണ്ടായാലും അതെന്നെ അറിയിക്കണം. കാണാൻ ആരെങ്കിലും വന്നാലും സംസാരിച്ചാലും ഉടനെ ഫോട്ടോ എടുത്ത് അത് എനിക്ക് സെൻഡ് ചെയ്യണം. അബദ്ധം കാണിക്കരുത്, രഹസ്യമായിരിക്കണം. ഓക്കെ സാർ.
അവന്തിക്കേ, അവന്തിക്കേ, ഞങ്ങളെ ഇനിയും വിഷമിപ്പിക്കാനാണോ വന്നത്? ഏയ് അല്ലല്ല, ഞാൻ നിങ്ങൾക്ക് നല്ലൊരു വാർത്തയായിട്ടാണ് വന്നത്. ഇത് നോക്കേ, നിങ്ങളുടെ മോളുടെ ഫോട്ടോ കണ്ടില്ലേ? പിന്നെ ഈ കുട്ടി, ഇവനെ മനസ്സിലായോ? എന്റെ അഭി, അഭിജിത്ത്. അറിയോ ഇവനെ? നീയാണ് എൻ്റെ മോളെ ഇന്ന് ഈ അപകടത്തിൽ നിന്നും രക്ഷിച്ചത്. അതിന് ഞാൻ നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ആ കാർ എങ്ങാനും തട്ടിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നെന്ന് എനിക്കറിയില്ല. താങ്ക് യു സോ മച്ച് മോനെ. അയ്യോ, ഞാൻ നിന്റെ പേര് പോലും ചോദിച്ചില്ലല്ലോ. എന്താ മോൻ്റെ പേര്? കൃഷ്ണ. കൃഷ്ണ എന്ന പേര്. നല്ല പേരാണല്ലോ. ചുരുക്കം പറഞ്ഞ ഭഗവാന്റെ പേരല്ലേ? ഹാ, ശ്രീകൃഷ്ണൻ എൻ്റെ ഫേവറേറ്റാ, മൈ ഫേവറേറ്റ്. ശ്രീകൃഷ്ണനെ എനിക്കും ഇഷ്ടമാണ്. എന്താ പേര്? എൻ്റെ പേര് പാർവതി എന്നാ. ഇതെന്റെ മോള് അവന്തിക. അവന്തികേ, മോളിത് ഈ ചേട്ടന് ഷേക്കാൻ്റെ കൊടുത്തേ. ഇവൾ മിടുക്കിയാണല്ലോ. കുറച്ച് കുരുത്തക്കേടും ഉണ്ട്. ഞാൻ ചേച്ചിന്ന് വിളിച്ചോട്ടെ. ചേച്ചി, എന്ത് കാര്യമുണ്ടെങ്കിലും ഞാൻ നിന്റെ അടുത്ത് തന്നെ കാണും. എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവും നിനക്ക്. എന്തൊക്കെ എന്താ ആലോചിക്കുന്നത്? സന്തോഷമായി. നീ എന്റെ ചേച്ചിന്ന് വിളിച്ചപ്പോ എനിക്ക് നല്ല സന്തോഷമായി. ഇന്നു മുതൽ നീ എന്നെ ചേച്ചിന്ന് തന്നെ വിളിച്ചു. ഇത് അഭിജിത്തിന്റെ സഹോദരിയാണല്ലോ പാർവതി. മമ്മി, മമ്മി, എനിക്ക് അവരോടൊപ്പം കളിക്കണം. അതിലെന്താ, വാ കളിക്കാം, വാ. പാർവതി ചേച്ചി, അവന്തി എന്തിനാ കളിക്കാൻ വിടാതെ തടഞ്ഞത്? എവിടെ പോവാ രണ്ടുപേരും? അത് ഞാൻ അമ്പലത്തിൽ പോയിട്ട്. അമ്പലത്തിൽ പോയെന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം മോളെ ശ്രദ്ധിക്കണ്ടെന്നാണോ? സോറി. അത് എന്ത് സോറി?
എന്താ ഞാൻ നിന്നോട് പറഞ്ഞത്? അമ്പലത്തിൽ പോയിട്ട് നേരെ തിരിച്ച് വീട്ടിൽ വരണമെന്നല്ലേ പറഞ്ഞാ നിനക്ക് മനസ്സിലാവില്ലേ? കണ്ണൊന്ന് തെറ്റിയാ പിന്നെ എന്തുമാകാന്നാണോ? വാ വീട്ടിലേക്ക് വാ, എന്നിട്ട് എല്ലാം നിനക്ക് മനസ്സിലാക്കി തരാം ഞാൻ. ഞാനല്ലേ പറഞ്ഞത്, വീട്ടിൽ ചെന്നിട്ട് ഞാൻ എല്ലാം കേട്ടോളാം. വാ. എന്നോട് ക്ഷമിക്കണം, ഇനി ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ല. ഇനി ഇങ്ങനെ സംഭവിക്കാൻ ഞാൻ അനുവദിച്ചിട്ട് വേണ്ടേ? ഇന്ന് നിന്നെ പുറത്തേക്ക് വിട്ടത് എന്റെ തെറ്റ്. ആളുകളെല്ലാം എന്നെ നോക്കി കളിയാക്കി ചിരിക്കുന്നു. എന്റെ ഒരു ഗതികേട് നോക്കണേ. ഒരു ഫ്രോഡിന്റെ സഹോദരിയെ നിനക്ക് കിട്ടിയുള്ളോ എന്ന്? നിന്റെ അനിയൻ അവന്റെ കമ്പനിയെ വഞ്ചിച്ചു, ഓർമ്മയില്ലേ? സ്വന്തം കമ്പനിയെ ചതിച്ചവനാ അവൻ. അവൻ അവരുടെ വിശ്വാസത്തെ ഇല്ലാതാക്കി. ഇന്ന് നീ എന്റെ വിശ്വാസത്തെ ഇല്ലാതാക്കുകയാണോ? നോക്ക്, പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ നിന്റെ ജീവിതം ഞാൻ ഇല്ലാതാക്കും. നിന്നെ കല്യാണം കഴിച്ചത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റായിപ്പോയി. നിന്റെ അമ്മയോടും അച്ഛനോടും കടപ്പെട്ടവനായി പോയി ഞാൻ, കടപ്പെട്ടുപോയി. അതിനവരോട് അവരോടൊരു നന്ദിയും പറഞ്ഞങ്ങ് പോയാ മതിയായിരുന്നു. എന്നാൽ അവരതിന് സമ്മതിച്ചില്ല. പകരം അവർ അവരുടെ മോളെ എന്റെ തലയിൽ കെട്ടിവെച്ചു. വാ, ഇന്ന് നിന്റെ എല്ലാ അഹങ്കാരം ഞാൻ തീർത്തു തരാം. വരാൻ ഈ ബുക്സ് എല്ലാം ഇങ്ങനെ വാരി വിളിച്ചിട്ടിരിക്കുന്നതിനാ? അയ്യോ, അത് ഞാൻ ചായ ഇടാൻ വന്നപ്പോ മറന്നുപോയതാ. ഇത് ആരുടെ ബുക്കുകളാ? അമ്മയുടേതാ. അമ്മ ഇംഗ്ലീഷ് പഠിക്കുക. അമ്മ ഇംഗ്ലീഷ് പഠിക്കുന്നോ? എന്നോട് ഇതെന്താ ആരും പറയാത്ത? ഓ, ഇനി നാട്ടുകാരോട് മുഴുവൻ പോയി പറയാനാ? അമ്മയെ നാണം കെടുത്തി നീ അടങ്ങത്തുള്ളോ? ആ അമ്മ എന്നോട് പറഞ്ഞൂടെ, ഞാൻ ഈ വീട്ടിലുള്ളതല്ലേ, അന്നിയൊന്നുമല്ലോ. അല്ലെങ്കിൽ അഭിമാനിക്കേണ്ട കാര്യമല്ലേ ഈ പ്രായത്തിലൊക്കെ പഠിക്കാൻ തീരുമാനിക്കുന്നത്? ഞാൻ പറയുന്നത് അഭി, നീ ഈ നാട് മുഴുവൻ പോയി പറ നമ്മുടെ അമ്മ എഴുത്തും വായനയും പഠിക്കുകയാണെന്ന്. മതി മതി, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ നിങ്ങള് രണ്ടുപേരും കൂടി? ഇങ്ങനെ ഏത് കാര്യം വന്നാലും എന്നെ എങ്ങനെ കളിയാക്കിക്കൊണ്ടിരുന്നു? അമ്മ ഇതിൽ നാണിക്കാൻ ഇപ്പൊ എന്താ? ചേച്ചി പറയുന്നത് ശരിയാ. അമ്മ ആലോചിച്ച് നോക്ക്, അമ്മക്ക് എത്ര എത്ര സ്ത്രീകൾക്ക് പ്രേരണ നൽകാനാകുമെന്ന്. അവര് ചിന്തിക്കും, കൗസല്യാദേവിക്ക് ഈ പ്രായത്തിൽ പഠിക്കാനാകുമെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്തുകൊണ്ട് അതിന് കഴിയില്ലെന്ന്. കൗസല്യെ കണ്ടിട്ടോ? ഇൻസ്പെക്ടർ സാർ, സാറ് ഞങ്ങളെ ഇനിയും വിഷമിപ്പിക്കാനാണോ വന്നത്? ഏയ്, അല്ലല്ല, ഞാൻ നിങ്ങൾക്ക് നല്ലൊരു വാർത്തയായിട്ടാണ് വന്നത്. ഇത് നോക്കേ, നിങ്ങളുടെ മോളുടെ ഫോട്ടോ കണ്ടില്ലേ? പിന്നെ ഈ കുട്ടി ഇവനെ മനസ്സിലായോ? അറിയോ ഇവനെ? കൗസല്യ, എനിക്കൊരു ചായ തന്നെ.
അല്ല, സുഖം തന്നെയല്ലേ എല്ലാവർക്കും. സാർ ഇവിടെ കണ്ടപ്പോഴേ മനസ്സിലായോ നിങ്ങളുടെ ഓർമ്മയെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. വീട് നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, അന്ന് കണ്ടതുപോലെ തന്നെ. നന്നായിട്ടുണ്ട് ഇൻസ്പെക്ടർ സാർ, ഞങ്ങളെ വീണ്ടും പഴയതെല്ലാം ഓർമ്മിപ്പിക്കാൻ വന്നതാണ്. അല്ലല്ല, ഞാൻ നിങ്ങൾക്ക് നല്ലൊരു വാർത്തയായിട്ടാണ് വന്നത്. ഇത് നോക്കേ, നിങ്ങളുടെ മോളുടെ ഫോട്ടോ. കണ്ടില്ലേ? പിന്നെ ഈ കുട്ടി, ഇവനെ മനസ്സിലായോ? ഇല്ലില്ല, ഞങ്ങൾക്കറിയില്ല. നിങ്ങളുടെ മോളുടെ അടുത്താ നിൽക്കുന്നത്, അതാ ഞാൻ അറിയില്ല. ഞങ്ങൾക്ക് ഈ കുട്ടിയെ അറിയില്ല. അത് കൊള്ളാം. എന്റെ ചോദ്യം മുഴുവനാകുന്നതിന് മുമ്പ് നിങ്ങൾ ഉത്തരം പറഞ്ഞു. കൊള്ളാം. ഈ പൊസിഷനിലെത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളവനാ ഞാൻ. നിങ്ങളിപ്പോ പറഞ്ഞത് കള്ളമാണെന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ ഞാൻ വരുന്നത് ഇതുപോലെ ആയിരിക്കില്ല. ഇപ്പൊ പോവുക, കേട്ടല്ലോ. നോക്കി പേടിപ്പിക്കുന്നു, എന്നെ നോക്കി പേടിപ്പിക്കുന്നു. കള്ളം പറഞ്ഞിട്ടാ മോൻ എത്തേണ്ടടുത്ത് എത്തിയത്. നിങ്ങളും അത് തന്നെ ചെയ്യുകയാണോ? നിങ്ങളൊരു ക്രിമിനലിന്റെ അമ്മയല്ലേ? ക്രിമിനൽ ഒന്നും അല്ല അവൻ. എന്റെ മോൻ ഒരു ക്രിമിനൽ ഒന്നും അല്ല. ക്രിമിനൽ അല്ല അവൻ, ക്രിമിനൽ നിങ്ങളൊക്കെയാ. അവനെ അവനെ ചതിച്ചവരാ. എന്നിട്ട് ഇന്ന് നിങ്ങൾ സ്വതന്ത്രരായി നടക്കുന്നു. ഇതെല്ലാം ഭഗവാൻ കാണുന്നുണ്ട്. അദ്ദേഹം അന്ധനല്ല. ഒരു ദിവസം എന്റെ കൃഷ്ണ സത്യം പുറത്തു കൊണ്ടുവരും. അന്ന് മനസ്സിലാവും ആരാ തെറ്റ് ചെയ്തതെന്ന്. കൃഷ്ണന്റെ ലീല നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. ഞങ്ങൾ മുമ്പ് കാണിച്ചു തന്നിട്ടില്ലേ? ഇനിയും കാണിക്കാം. കണ്ടിട്ടുണ്ട് നിങ്ങൾ ചെയ്തതെല്ലാം, കാണുന്നുമുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പോഴും ഞങ്ങൾ ജീവനോടെ ഇരിക്കുന്നത്. കൃഷ്ണന്റെ ലീലയ്ക്ക് മുന്നിൽ നിങ്ങൾക്കൊന്നും ചെയ്യാനാവില്ല ഇൻസ്പെക്ടർ. നിങ്ങൾ എത്ര പാപം ചെയ്തിട്ടുണ്ടോ അതിനുള്ള ശിക്ഷ നിങ്ങൾക്ക് കൃഷ്ണൻ തീർച്ചയായും തരും. തീർച്ചയായും തരും. ഓർത്തു നിങ്ങൾ. അവനൊരാപത്തും വരരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓരോ ദിവസവും അവൻ എന്തൊക്കെയാ സംഭവിക്കുന്നെന്ന് കാണുന്നില്ല. എനിക്ക് പേടിയാവ. അവനെ ഇങ്ങനെ ഒരവസ്ഥയിൽ കാണുമ്പോ എനിക്ക് തൊട്ട് സഹിക്കാൻ പറ്റുന്നില്ല.
സുധേ കരയാ. ഓർമ്മയുണ്ടോ നമ്മൾ കണ്ട ഡോക്ടർമാരെല്ലാം നമുക്ക് കുട്ടികൾ ഉണ്ടാകില്ലെന്ന് പറഞ്ഞിരുന്നു. എനിക്ക് ഭഗവാൻ കൃഷ്ണനിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചു, പൂജ ചെയ്തു. അങ്ങനെ ശ്രീകൃഷ്ണൻ എനിക്ക് നമ്മുടെ മോനെ നൽകി. എന്റെ മനസ്സ് സന്തോഷത്താൽ നിറച്ചു. നിങ്ങൾക്കറിയോ, നമ്മുടെ മോൻ എനിക്ക് എന്റെ എല്ലാമാണ്. ഇന്നവനെ, എന്റെ കൃഷ്ണനെ ഈ അവസ്ഥയിൽ എനിക്ക് കാണാനാവില്ല. സുധേ, ഇതുവരെ നീ ഭഗവാനോടുള്ള വിശ്വാസത്തെ കുറിച്ച് പറഞ്ഞു, എന്നിട്ടിപ്പോ നമ്മുടെ കൃഷ്ണയെ ഓർത്ത് കരയുന്നു. എനിക്ക് തോന്നുന്നത് ഇപ്പൊ നിനക്ക് ഭഗവാനെ വിശ്വാസമില്ലെന്ന്. വിശ്വസിക്കു സുധേ, ഭഗവാൻ നമ്മുടെ മോന് ഒന്നും വരുത്തില്ല. പിന്നെ നമ്മുടെ മോനെ ഭഗവാനല്ലേ നമുക്ക് തന്നത്. സത്യം സത്യം, എല്ലാം ഭഗവാൻ തന്നെ നോക്കിക്കൊള്ളും. നമ്മൾ എത്ര നേരമായി കാത്തിരിക്കുകയാണെന്നോ. ആദ്യമായാണ് എനിക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റുന്നത്. And you, Sudhir, you are the worst of all three. വിക്രം സർ പറഞ്ഞതെല്ലാം തന്നെ ശരിയാണ്. നീ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ ഒരു മണ്ടനാണെന്നോ? പിന്നെ മോറലിനെ എത്തിക്സിനെ ഒക്കെ കുറിച്ച് എന്നെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് നീ നിന്റെ ക്യാബിൽ നിന്ന് പോയി നോക്ക് സമീറ. അപ്പൊ നിനക്ക് സത്യം എന്താണെന്ന് മനസ്സിലാവും. എല്ലാം കൂടി എന്റെ തലയിൽ വെക്കാൻ നോക്കണ്ട. അന്ന് എന്തൊക്കെ സംഭവിച്ചോ? അപ്പൊ നമ്മൾ മൂന്നുപേരും ഉണ്ടായിരുന്നു അവിടെ. എന്നെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം ഓർത്തോ സമീറ, അന്നും ആ പാസ്വേഡ് തനിയെ നമ്മുടെ കയ്യിലേക്ക് വന്നതല്ല. ഓർമ്മയില്ലേ?